Hi friends. നമ്മുടെ കൈപ്പോര് പഠിക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ കളരിയുടേതായിട്ടുള്ള ചുവടുകളുടേതായിട്ടുള്ള പ്രായോഗിക വശങ്ങൾ മനസ്സിലാകുന്നത്. നമ്മൾ ചുവട് പഠിക്കുമ്പോൾ പലപ്പോഴും ചുവടുകളുടെ ടെക്നിക്ക് എല്ലാം പഠിക്കുന്നുവെങ്കിൽ പോലും നമുക്ക് ഒരുപക്ഷെ അത് എതിരാളിയുടെ മുന്നിൽ അത് അപ്ലൈ ചെയ്യാൻ പറ്റണമെന്നില്ല. എതിരാളിയുടെ മുന്നേ അപ്ലൈ ചെയ്യാൻ വരുമ്പോൾ അതിനുവേണ്ടിയിട്ട് ഉള്ള ഒരു ധൈര്യം നമുക്ക് പെട്ടെന്ന് വരണമെന്നില്ല, അല്ലെങ്കിൽ ഒരു ഉൾഭയം ഉണ്ടായിരിക്കും. എങ്ങനെയാണ് നാം അടിക്കുന്ന അടിയെ അയാൾക്ക് പ്രിവെൻ്റ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ അയാൾ അടിക്കുന്ന അടിയെ നമുക്ക് പ്രിവെൻ്റ് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളെല്ലാം വരുന്നു. ഇതെല്ലാം നാം ടെക്സ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ എല്ലാം പ്രായോഗിക തലത്തിലേക്ക് പരീക്ഷണം നടത്തുന്നത് കൈപ്പോറിലൂടെയാണ്. അപ്പോൾ കൈപ്പോറിലൂടെ ചില ടെക്നിക്സുണ്ട്, കുറേ റൂൾസുണ്ട്, ഇതെല്ലാമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും കൈപ്പോറിലുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു റൂള്, അല്ലെങ്കിൽ ആദ്യമായിട്ട് കളരി പോകുമ്പോൾ പല കളരികളിലും ആദ്യമായിട്ട് പോകുമ്പോൾ പഠിക്കുന്ന ഒരു ചെറിയ ഒരു കൈപ്പോരാണ് കാണിക്കുന്നത്. കൈപ്പോരെന്നും പറയത്തക്ക ഇതില്ല, നമ്മുടെ ഒരു ചെറിയ ചുവടിൻ്റെ തൊട്ടുള്ള ഒരു ടെക്നിക്കാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഒരു വ്യക്തിയാണെങ്കിൽ ഇടിക്കാൻ വേണ്ടി വരുമ്പോഴുള്ള നമ്മുടെ കാലുകളുടെ ചുവട് മാറ്റമാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത്. ഇപ്പോൾ രണ്ട് വ്യക്തികൾ നേരെ സ്ട്രെയിറ്റ് നിൽക്കുകയാണ്, എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ എന്നെ ഇടിക്കാൻ പോവുകയാണ്. എന്നെ ഇടിക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്കും ഉദാഹരണത്തിന് ഇപ്പോൾ എന്നെ വലത് കൈകൊണ്ട് ഇടിക്കുന്നു, ഈ ഇടി വരുമ്പോഴത്തേക്ക് ഞാൻ എങ്ങോട്ട് ബ്ലോക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം എന്നെല്ലാം കാണാതെ പഠിച്ചു വെച്ചിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പ്രായോഗിക തലത്തിൽ വരണമെന്നില്ല. പക്ഷേ നമ്മളിതുപോലെ പ്രാക്ടീസ് ചെയ്യും. ഈ ചെയ്യുന്നത് ഈ കൈപ്പോര് പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്കും പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ മൈൻഡിൽ ബൈഹാർട്ടാവും. അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പഠിക്കുന്നു. ഉദാഹരണത്തിന് ഇങ്ങനെയാണ്, ഇപ്പോൾ ഒരു ഇടി ഇടിക്കുമ്പോഴത്തേക്കും ജസ്റ്റ് ബ്ലോക്ക് ചെയ്യുന്നു, അതായത് എതിരാളിയുടേതായിട്ടുള്ള വലത് കാലാണ് മുന്നിലേക്ക് വന്നത്. എതിരാളിയുടെ മുന്നിലേക്ക് വരുന്ന കാലിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാല് ഞാൻ പിന്നിലേക്ക് ഇറക്കുന്നു, അതായത് എതിരാളിയുടെ വലത് കാല് മുന്നിലോട്ട് വരുമ്പോഴത്തേക്കും എൻ്റെ ഇടത് കാല് ഞാൻ പിന്നിലേക്ക് ഇറക്കുന്നു. അതേ സമയത്ത് ഞാനിതാ ബ്ലോക്ക് ചെയ്യുന്നു. അതേപോലെ തന്നെയാണ് അടുത്ത് ഒരു തവണ കൂടെ ചുവട് വയ്ക്കുന്നു എങ്കിൽ ഇത്തരത്തിലായിരിക്കും, എതിരാളിയുടെ ഇടത് കാലാണ് മുന്നിലോട്ട് വെച്ചത്, എൻ്റെ വലത് കാല് ഞാൻ പിന്നിലോട്ടാക്കി. അതായത് ഓപ്പോസിറ്റ് ഡയറക്ഷൻ, എതിരാളിയുടെ ഏത് കാലാണോ മുന്നിലേക്ക് വരിക അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാല് ഞാൻ പിന്നിലേക്ക് ഇറക്കുന്നു, അതേ കൈകൊണ്ട് തന്നെ ഇതിനെ ബ്ലോക്ക് ചെയ്യുന്നു. ഒന്നുകൂടെ കാണിച്ചു തരാം. ആദ്യം കാല് വരുന്നതനുസരിച്ചിട്ട് നമ്മുടെ കാലിൻ്റെ ചുവട് മാറുന്നു, വീണ്ടും അടുത്തത് വരുന്നതനുസരിച്ചിട്ട് വീണ്ടും ചുവട് മാറുന്നു. ഇതുപോലെ തന്നെയാണ് ചവിട്ടും ചെയ്യുന്നത്. ഒരു ചവിട്ട് വരുമ്പോഴും ഇതേ ടെക്നിക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. എതിരാളിയുടെ ചവിട്ടിപ്പോൾ എൻ്റെ നേർക്കാണ് വന്നതാ, ഈ കിക്കിൽ നിന്ന് ഞാൻ മാറുകയും വേണം ബ്ലോക്ക് ചെയ്യുകയും വേണം. അത് ചുവടുകളിലൂടെ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഈ പഠിച്ച അതേ റൂള് കൈകൊണ്ട് ഒരു പഞ്ച് വന്നപ്പോൾ ചെയ്ത അതേ റൂള് തന്നെയാണ് ഇവിടെയും അപ്ലൈ ചെയ്യുന്നത്. എതിരാളിയുടെ വലത് കാല് മുന്നിലേക്ക് വന്നപ്പോഴത്തേക്കും എൻ്റെ ഇടത് കാല് ഞാൻ പിന്നിലേക്ക് ഇറങ്ങി. അതുപോലെ തന്നെ അടുത്ത കാലുകൊണ്ട് ഞാൻ കിക്ക് ചെയ്യുന്നു എന്ന് കരുതുക, അടുത്ത കിക്കാണ് വരുന്നത് എങ്കിൽ നേരെ ഇതുപോലെ ബ്ലോക്ക് ചെയ്യാം. ഇനി പല തരത്തിൽ ബ്ലോക്ക് ചെയ്യാം, എനിക്ക് വേണമെങ്കിൽ അകത്തോട്ട് ഒഴുകി മാറിയിട്ട് ഇങ്ങനെയൊക്കെ ബ്ലോക്ക് ചെയ്യാം. പക്ഷേ നമ്മൾ കൈപ്പോറിലെ ഏതെങ്കിലും ഒരു ടെക്നിക്ക് ഇങ്ങനെ വളരെ ഫാസ്റ്റായിട്ട് പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ ഈ കൈപ്പോര് പഠിച്ചുകൊണ്ടേയിരിക്കുന്നു, അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇത് എത്രത്തോളം ചെയ്യുമോ അത്രത്തോളം നമ്മുടെ മൈൻഡിൽ ബൈഹാർട്ടാകുന്നു, പിന്നെ വളരെ വേഗത്തിൽ ആ റൂൾസ് വരുന്നു. ഇപ്പോൾ ഓപ്പോണൻ്റ് നിൽക്കുന്നു, ഇപ്പോൾ ഓപ്പോണൻ്റേതായിട്ടുള്ള വലത് കാല് കയറുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ചവിട്ട് വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും വരുമ്പോൾ നമ്മുടെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കാല് അതനുസരിച്ച് മാറുന്നു. ഇപ്പോൾ ചവിട്ടാണ് വരുന്നത് അല്ലെങ്കിൽ ഇടിയാണ് വരുന്നത്, ഏത് മാറിക്കഴിഞ്ഞാലും നമ്മുടെ കാലും അതനുസരിച്ച് മാറുന്ന ഒരു കണ്ടീഷനിലിരുന്നു. അപ്പോൾ ഏത് കാല് വന്നാലും അല്ലെങ്കിൽ ഏത് പഞ്ച് വന്നാലും നമ്മുടെ ഒരു കോൺഷ്യസ് മൈൻഡിൽ എതിരാളിയുടേതായിട്ടുള്ള ഷോൾഡർ ലെവൽ നമ്മുടെ മനസ്സിൽ വരും. ഉദാഹരണത്തിന് ഒരു എതിരാളി നിൽക്കുകയാണ്, എതിരാളി വലത് കാലുകൊണ്ട് ചവിട്ടണമെങ്കിൽ ആ ഷോൾഡർ ഉണ്ടാകുന്ന ഒരു മൂവ്മെൻറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇടത് കാലുകൊണ്ടാണ് ചവിട്ടുന്നതെങ്കിലും ഷോൾഡറിനുള്ള മൂവ്മെൻറ്റ്സ് ഉണ്ട്. ഈ മൂവ്മെൻറ്റ്സ് എല്ലാം നമ്മുടെ മനസ്സിൽ കൃത്യമായിട്ട് പതിയണം. അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ ഞാൻ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. അതായത് ഇടത് ഷോൾഡറും വലത് ഷോൾഡറും അല്ലെങ്കിൽ തല പിന്നിലേക്ക് മാറുന്നതും ഇതൊക്കെ സംബന്ധിച്ചിട്ട് ഏത് അറ്റാക്ക് പ്രതീക്ഷിക്കാമെന്നൊരു വീഡിയോ ഉടനെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിലുള്ള കാര്യം ഇതാണ്, നമ്മുടെ കാല് വരുന്നതനുസരിച്ചിട്ട് നമ്മുടെ ചുവട് മാറുക എന്ന ഒരു ടെക്നിക്കാണ് നാം ആദ്യം ബേസായിട്ട് പഠിക്കുക. ഇത് പ്രാക്ടീസ് ചെയ്യും തോറും നമുക്ക് ബൈഹാർട്ടാകുന്നു, അങ്ങനെ നമ്മുടെ ഉപബോധ മനസ്സിൽ ഇതെല്ലാം പതിയുന്നു, വളരെ ഫാസ്റ്റായിട്ട് നമുക്കിതെല്ലാം ചെയ്യാനും കഴിയുന്നു.